കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് 30 ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ 18-ാമത്തെ ദിവസമാണ്. ഇന്ന് മുടി തഴച്ചു വളരാനായിട്ടുള്ള ഒരു ഓയിലാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് മുടി വളരാനും എല്ലാത്തിനും പറ്റിയ ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നായിരുന്നു ഒരു 2 ആഴ്ചത്തേക്കായിട്ടുള്ളൊരു വെളിച്ചെണ്ണ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ അത് തീർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പുതിയൊരു വെളിച്ചെണ്ണ ഇന്ന് തന്നെ കാച്ചാന്ന്. അപ്പം നമുക്കിപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഒരാഴ്ചയ്ക്കുള്ള വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ചെയ്യണേ. അപ്പോൾ നമുക്ക് എത്ര ദിവസം വേണമെന്ന് വെച്ചാൽ അത്രയും ദിവസത്തെ വെളിച്ചെണ്ണയുടെ അളവ് നമുക്ക് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഉലുവയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണേ. ഒരുപാട് ഉലുവയൊന്നും വേണ്ട, കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മാത്രം നമ്മൾ ഉലുവ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഉലുവ നന്നായിട്ട് നമ്മൾ ഇതിലിട്ട് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുക്കുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കളറ് യെല്ലോ ആണെങ്കിൽ അത് മൂത്ത് വരുമ്പോൾ അതിൻ്റെ കളറ് ഒരു ബ്രൗൺ കളറായി വരും എന്ന് വെച്ചിട്ട് ഒത്തിരി അങ്ങ് കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മൾ ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇത് കിടന്ന് ആ ഒരു കളറ് മാറുന്ന വരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ മുടിക്ക് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ ഓയിലാണിത്. അപ്പം ഞാൻ മുന്നേ ഈ ഒരു വെളിച്ചെണ്ണ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്നുള്ളത് ചെയ്തായിരുന്നു. അന്ന് ഞാൻ ഈ ഒരു ഉലുവ മാത്രം ഇട്ടിട്ടാണ് വെളിച്ചെണ്ണ ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ നമ്മൾ ഉലുവ മാത്രമല്ല വേറെ ഒന്നും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതാട്ടോ മുടിക്ക്. ഇപ്പോൾ താരൻ, ഇപ്പോൾ ഡാൻഡ്രഫ് ഉള്ളവർക്കൊക്കെ ഈ ഫെൻഗ്രിക് ഓയിൽ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. താരനൊക്കെ പോവാനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറാനും എല്ലാത്തിനും നല്ലതാണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു ബ്രൗൺ കളറ് പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിലേറെ നല്ലതാണ്. കാരണം കറിവേപ്പില ഇട്ട് കാച്ചി വെളിച്ചെണ്ണ മുടി തേച്ച് കഴിഞ്ഞാൽ അകാലനര ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. അതായത് മുടി നരയ്ക്കാതിരിക്കാനായിട്ട് ഒക്കെ ഇതിന് നല്ലതാണ്. അത് മാത്രമല്ല മുടിക്ക് നല്ല കറുത്ത കളറ് കിട്ടാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഉലുവ ഒരുപാട് മൂത്ത് വരരുത്. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നൊന്ന് തോന്നിക്കഴിഞ്ഞെങ്കിൽ മാത്രമാണ് നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവൂ. കാരണം കറിവേപ്പില കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഇത് മൂത്ത് കിട്ടും. അപ്പോൾ കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോവാതെ വേണം നമ്മളത് എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കളറ് മാറി ചെറിയൊരു ഗ്രീൻ കളറ് ഒന്ന് മാറിയൊരു ബ്ലാക്ക് കളറായി വരും. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കണം അത് കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. ഇനി അഥവാ കരിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലെയുള്ള ഒരു ബൗളിലേക്ക് നമുക്ക് ആക്കി വെക്കാം. അതിനുശേഷം അതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ വേപ്പിലയും ഉലുവയും കൂടി സെപ്പറേറ്റ് ചെയ്തിട്ട് ഓയില് മാത്രമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് മുടി വളരാനും ഡാൻഡ്രഫ് മാറാനും എല്ലാത്തിനും നല്ലതാണ്. ഇപ്പം ഞാനിപ്പോൾ 1 ആഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള ഓയിലാണ് ഇപ്പം ഞാൻ ചെയ്തേക്കണേ. അപ്പോൾ എന്താണെങ്കിലും വീട്ടിലെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ വരെയും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി സെപ്പറേറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു കറിവേപ്പിലയും കൂടി അതിലേക്ക് നമുക്ക് പൊടിച്ച് ചേർക്കാവുന്നതുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.